എന്നെ ഞാനാക്കിയത് എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും, പക്ഷെ എന്നെ വളർത്തിയത് എൻ്റെ ശത്രുക്കളാണ്. ഞാൻ ഒരു കുക്കറി ഷോ കാണിച്ചിട്ട് വന്നവനല്ല. ക്വീൻ എലിസബത്ത് കേരളത്തിൽ വന്നപ്പോൾ ക്വീൻ എലിസബത്തിന് ഫുഡ് കുക്ക് ചെയ്ത് കൊടുത്ത് ഷേക്ക് ഹാൻഡ് വാങ്ങിച്ച ഇന്ത്യയിലെ ഒരേ ഒരു ഷെഫാണ്. എന്റെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ വന്ന് നിൽക്കുക. ഇന്നും എന്നെ കളിയാക്കുന്നത് ചായക്കകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കണം. സോ വാട്ട്? എൻഡ് ഓഫ് ദ ഡേ യു ഗൂഗിൾ മീ ടുഡേ, യു വിൽ നോ ഹു ഐ ആം. ഐ ഹാവ് ഇന്റർനാഷണലി ആൻഡ് നാഷണലി പ്ലേസ്ഡ് മൈ സിഗ്നേച്ചർ.